स्वरूपकदा मह्यं ददाति सपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साक्षातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितांश हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पदे गोपेशा गोपिका कान्ता राधा कान्त नमस्तुते भक्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरि वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यो भज पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमहं नमामि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने गौरक्षे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वती देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचन्द्राय राधिकाय तदालि कृष्णाय कृष्णभक्ताय तद्भक्ताय नमो नमः। प्रभुपाद की जय, गुरु महाराज की जय, जय गौर प्रेमानंदी। हरि हरि बोल। हरे कृष्ण। പ്രഥമസ്കന്ധം അധ്യായം 4 ശ്ലോകം 17-18 ഒരുമിച്ച് വരുന്ന ശ്ലോകങ്ങളാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സത്വാൻ ദുർമേധാൻ ഹൃസിദായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ധോഹിതമേ മോഘദൃക്. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്താൻ ദുർമേധാൻ ഹൃസിദായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ധോഹിതമോഘദൃക്. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹൃസിദായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ധാദോഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. 2 പ്രാവശ്യം എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹൃസിദായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ
സർവവർണാശ്രമാണാം യദ്ദോഹിതമോഗദൃക് ഭൗതികാനാം ച ഭാവാനാം ഭക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിദായുഷഃ ദുർഭഗാംശ ജനാന്വിഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദോഹിതമോഗദൃക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓരോ ആൾക്കാർക്കായിട്ട് ചൊല്ലാം താല്പര്യമുള്ളവർക്ക്. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാൻ നിസ്വത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യജ്ഞേദ്ധൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹാസം ച തൽകൃതം അശ്രദ്ധദാനാൻ നിസത്വാൻ ദുർമേധാൻ ഹ്രസിദായുഷഃ ദുർഭഗാൻ ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവർണാശ്രമണാം യദ്ദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത കുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധാദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിദായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനി അമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹാസം ച തത്കൃതം അശ്രദ്ധാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിദായുഷാഃ ദുർഭഗാംശ ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഷീജ മാതാജി. ഷീജ കനിയാരത്ത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിദായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർഹിതായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷാഃ ദുർഭഗാം സജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്യോഹിതമോഘദൃഗ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. വേറെ ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദ്രൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷാഃ ദുർഭഗാം ച ജാനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്യോഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. കേൾക്കുന്നില്ലേ? കേൾക്കാം കേൾക്കാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വാത്താൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്യോഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹസിതായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്യോഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്യോഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്യോഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്താൻ
ധർമ്മേധാൻ ഷസിദായുഷാ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദദ്യൗ ഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ കൃസിതായുഷഃ ദുർഭഗം ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യുദ്ധദ്യൗ ഹൃതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭമാതാജി. ശോഭ പ്രദീപ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭൗതികാനാം ച ഭാവാനാം ശക്തി ഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹൃസിദായുഷാ ദുർഭംഗാശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമണാം യദ്യദ്ദോ ഹിതമോഘദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാംശ ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യഥദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്താൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദൗദ്യോഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതീദേവി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ സതീദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ടോ പ്രഭുജി? ഓക്കെ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാനി സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദൗഹിതമോഘദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കതിൻ്റെ ഭാവാർത്ഥം, വിവർത്തനം, പദാനുപദാർത്ഥം ഒക്കെ നോക്കാം. പദാനുപദാർത്ഥം. ഭൗതികാനാം ച, ഭൗതിക പദാർത്ഥങ്ങളാൽ
നിർമ്മിക്കപ്പെട്ടതൊക്കെയും ഭാവാനാം പ്രവർത്തനങ്ങൾ ശക്തിഹാസം ച പ്രകൃതി ശക്തികളുടെ ക്ഷയവും തൽകൃതം അതാൽ നിർവഹിക്കപ്പെടുന്നു. അശ്രദ്ധദാനാൻ അവിശ്വാസികളുടെ നിസ്സത്വാൻ സത്വഗുണ വാഞ്ചയാൽ അക്ഷമരായ, ദുർമേധാൻ അരസികനായ, ഹസിത ചുരുങ്ങിയിരിക്കുന്നു, ആയുഷ ആയുസ്, ദുർഭകാഞ്ച ദുർഭാഗ്യവാൻ, ജനാൻ സാമാന്യ ജനങ്ങൾ, വീക്ഷ്യ ദർശിക്കയാൽ, മുനിഹി മുനി, ദിവ്യേന അതീന്ദ്രിയത്താൽ, ചക്ഷുഷ ദൃഷ്ടി, സർവ എല്ലാം, സർവ ആശ്രമാണാം എല്ലാ വർണ്ണാശ്രമങ്ങളിലുമുള്ള, യൽ എന്ത്, ദദോ ധ്വാനിച്ചു, ഹിതം ക്ഷേമം, അമോഘദൃക് വിജ്ഞാനത്തിൽ പൂർണ്ണ സജ്ജീകൃതമായ ഒരുവൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കലിയുഗ സ്വാധീനത്താൽ ഭൗതികമായ സർവ്വതിനും നാശം സംഭവിക്കുന്നത് അതീന്ദ്രിയ ദൃഷ്ടിയാൽ ദർശിക്കുവാൻ ജ്ഞാനസമ്പൂർണനായ ഉന്നത ഋഷിവര്യന് സാധ്യമായി. സത്വഗുണ അഭാവത്താൽ നാസ്തികരായ സാമാന്യ ജനങ്ങളെ അല്പായുസുക്കളായും അക്ഷമരായും അദ്ദേഹം ദർശിച്ചു. ആകയാൽ എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ള ജനങ്ങളുടെയും ക്ഷേമത്തിനായി അദ്ദേഹം പ്രാർത്ഥിച്ചു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക്. രാജി മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കാലക്രമേണ സർവ ഭൗതിക പദാർത്ഥങ്ങളുടെയും വിസ്മൃതിയിലേക്ക് തരം താഴ്ത്തപ്പെടുത്തക്ക വിധം പ്രബലമാണ് കാലത്തിന്റെ അദൃശ്യ ശക്തികൾ. 4 യുഗചക്രങ്ങളുടെ അവസാനത്തെ യുഗമായ കലിയുഗത്തിൽ കാലത്തിന്റെ സ്വാധീനത്താൽ അഖില ഭൗതിക പദാർത്ഥങ്ങളുടെയും ശക്തി ക്ഷയിക്കുന്നു. കലിയുഗത്തിൽ സാമാന്യ ജനങ്ങളുടെ ആയുസ്സും ഓർമ്മശക്തിയും ആധിക്യമായി ചുരുങ്ങുന്നു. ദ്രവ്യങ്ങളുടെ പ്രവർത്തനവും അത്ര പ്രോത്സാഹനജനമല്ല. ഇതര യുഗങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച അത്രയും തോതിൽ ഭൂമി ഭക്ഷ്യധാന്യങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയില്ല. മുമ്പ് പ്രദാനം ചെയ്തിരുന്ന അത്രത്തോളം വയസ്സ് ഗോക്കളും ചുരുത്തുകയില്ല. ഫലമൂലാദികളുടെ ഉൽപാദനം പണ്ടത്തേതിനേക്കാൾ വളരെ കുറവായി തീരും. അപ്രകാരം എല്ലാ ജീവസത്തകൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും വേണ്ടത്ര പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭിക്കുകയില്ല. നിരവധി ജീവിതാവശ്യ ദൗർലഭ്യം ജീവിതായുസ്സിനെ ചുരുക്കുകയും ഓർമ്മ ശുഷ്കിക്കുകയും ബുദ്ധിക്ക് ക്ഷയം സംഭവിക്കുകയും പരസ്പര കൈമാറ്റത്തിൽ ആത്മവഞ്ചന സാധ്യമാവുകയും ചെയ്യും. ഇവയൊക്കെ ഉത്തമയോഗിയായ ശ്രീ വ്യാസദേവൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ദൃഷ്ടിയാൽ വീക്ഷിച്ചു. ഒരു ജ്യോത്സ്യന് ഒരാളുടെ ഭാവി വിധി എന്തെന്ന് മുൻകൂട്ടി ദർശിക്കാൻ സാധ്യമാകുന്നത് പോലെ ഒരു ജ്യോതി ശാസ്ത്രത്തിന് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും മുൻകൂട്ടി പ്രവചിക്കാൻ സാധ്യമാകുന്നു. ധർമ്മശാസ്ത്രങ്ങളിൽ നിപുണരായ മുക്താത്മാക്കൾക്ക് സർവ്വ മാനവരാശിയുടെയും ഭാവി പ്രവചിപ്പിക്കാൻ സാധ്യമാകുന്നു. ആത്മീയ പ്രാപ്തിയുടെ സൂക്ഷ്മദൃഷ്ടിയിലുള്ളതാകയാൽ അവർക്ക് ഇവയൊക്കെ ദർശന സാധ്യമാകുന്നു. അവണ്ണം സർവ്വ അതീന്ദ്രിയവാദികളും സ്വാഭാവികമായി ഭഗവത് ഭക്തരാകയാൽ അവർ സാമാന്യ ജനങ്ങളുടെ ക്ഷേമ സേവനത്തിനായി സദാ ഉത്സുകരാണ്. സാധാരണക്കാരുടെ യഥാർത്ഥ മിത്രങ്ങളാണവർ. അല്ലാതെ 5 നിമിഷത്തിനു ശേഷം എന്തു സംഭവിക്കുന്നുവെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയാത്ത പൊതുജന സേവകരെന്നറിയപ്പെടുന്ന നേതാക്കളെ പോലെയല്ല അവർ. ഈ കലിയുഗത്തിൽ സാമാന്യ ജനങ്ങളും സ്വയം നേതാക്കളെന്ന് സംബോധന ചെയ്യുന്നവരും നിർഭാഗ്യവാന്മാരും ആത്മീയ ജ്ഞാനത്തിൽ വിശ്വാസമില്ലാത്തവരും കലിയുഗ സ്വാധീനത്താൽ അകപ്പെട്ടവരുമാകുന്നു. നിരവധി രോഗങ്ങളാൽ അവർ സദാ പീഡിതരാണ്. ദൃഷ്ടാന്തമായി വർത്തമാന യുഗത്തിൽ അനേകം ക്ഷയരോഗികളും നിരവധി ക്ഷയ രോഗാശുപത്രികളും നിലവിലുണ്ട്. എന്നാൽ പണ്ട് അപ്രകാരമായിരുന്നില്ല. കാരണം അന്ന് കാലം ഇത്ര പ്രതികൂലമല്ലായിരുന്നു. കലിയുഗത്തിലെ നിർഭാഗ്യവാന്മാരായ ജനങ്ങൾ ശ്രീല വ്യാസദേവന്റെ പ്രതിനിധികളായ അതീന്ദ്രിയവാദികൾക്കോ എല്ലാ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളിലുമുള്ള ഏവർക്കും ഉതകും വിധം ഏതെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നവർക്കോ യാതൊരുവിധ അംഗീകാരവും നൽകുന്നില്ല. വ്യാസൻ, നാരദൻ, മാധൻ, ചൈതന്യൻ, രൂപൻ, സരസ്വതി തുടങ്ങിയവരുടെ ദൗത്യത്തെ പ്രതിനിധീകരിക്കുന്ന അതീന്ദ്രിയവാദികളാണ് ഉത്കൃഷ്ട മനുഷ്യ സ്നേഹികൾ.
വ്യക്തിത്വങ്ങൾ വിഭിന്നമായിരിക്കാം. എന്നാൽ പരിതാത്മാക്കളെ ഭഗവത് സന്നിധിയിലേക്ക് ആരോഹണം ചെയ്യിക്കുക എന്ന ലക്ഷ്യം ഏകവും സദൃശ്യവും അഭിന്നവുമാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദിരേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണു പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഗൗര പ്രേമാനന്ദേ ഹരേ ബോൾ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ വ്യാസദേവനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടായി അല്ലെ. അപ്പൊ ഇവിടെ പറയുന്ന വ്യാസദേവൻ എല്ലാവരും ക്ഷേമത്തിനായി പ്രാർത്ഥിച്ചതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. കലിയുഗ സ്വാധീനത്താൽ ഭൗതികമായ സർവ്വതിനും നാശം സംഭവിക്കുന്നത് അതീന്ദ്ര ദൃഷ്ടിയാൽ ദർശിക്കുവാൻ ജ്ഞാനസമ്പൂർണയായ ഉന്നത ഋഷിവര്യനെ സാധ്യമായി അല്ലെ. ആരാണിത്? വ്യാസദേവൻ അല്ലെ. നമ്മൾ പഠിച്ചു വ്യാസദേവൻ കൃഷ്ണദ്വൈപായന വ്യാസൻ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് അല്ലെ. അപ്പൊ ഭഗവാനെ എല്ലാം അറിയാൻ സാധിക്കും അല്ലെ. അപ്പൊ ഭഗവാന്റെ വിസ്തരണമാണ് വ്യാസദേവൻ. അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിൽ വരുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുണ്ടായി. സത്വഗുണ അഭാവത്താൽ നാസ്തികരായ സാമാന്യ ജനങ്ങളെ അല്പായുഷുക്കളായും അക്ഷമരായും അദ്ദേഹം ദർശിച്ചു. ആകയാൽ എല്ലാ വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ ജനങ്ങളുടെയും ക്ഷേമത്തിനായി അദ്ദേഹം പ്രാർത്ഥിച്ചു. പറഞ്ഞു കലിയുഗത്തിന്റെ ആ പ്രഭാവത്തെക്കുറിച്ച് നമ്മൾ മുന്നേ ഉള്ള ഒരു ശ്ലോകത്തിൽ പഠിച്ചു അല്ലെ. പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദാസു മന്ദമതയ മന്ദഭാഗ്യ ഉപാഹിത. ആ കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുകളാണ് അല്ലെ. അവരുടെ ആയുസ് കുറഞ്ഞു വരുത്താം അല്ലെ. നമുക്കറിയാം നമ്മുടെ മുന്നേ ഉള്ള തലമുറയൊക്കെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിമാരും അവരൊക്കെ 100 വയസ്സ് 90 വയസ്സ് അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നല്ലേ. ഇന്ന് അങ്ങനെയുള്ള ആൾക്കാരെ കാണല് വളരെ കുറവാണ് അല്ലെ. എല്ലാവരും വേഗത്തില് എന്താണ് മരണപ്പെടുന്നല്ലേ. എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ശ്വാസോച്ഛ്വാസം അതാണ് നമ്മുടെ ആയുസിനെ കണക്കാക്കുന്ന പറയും. നമ്മുടെ വർഷമല്ല, നമ്മുടെ ഇത്ര ശ്വാസോച്ഛ്വാസം അത് നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ നമ്മുടെ ആയുസ് കൂടുതൽ തീരുന്നല്ലേ. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് കോപം അല്ലെ. നമ്മുടെ കോപം സർവനാശത്തിന്, ക്രോധം സർവനാശത്തിന് കാരണമാണ് എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ. അപ്പൊ എന്താണ് നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ശ്വാസം കൂടുതൽ വേഗത്തിൽ എടുക്കുന്നു അല്ലെ. നമുക്ക് യോഗികളൊക്കെ കാണാം, അവരൊക്കെ പ്രാണായാമമൊക്കെ ചെയ്തിട്ട് ശ്വാസത്തെ അനേക സമയം അത് നിയന്ത്രിച്ചു കൊണ്ട് നിൽക്കുന്നു അല്ലെ. വളരെ സാവധാനത്തിൽ ശ്വാസോച്ഛ്വാസമൊക്കെ നടത്തുന്നു അല്ലെ. അപ്പോ നമ്മുടെ ആ ശ്വാസോച്ഛ്വാസമാണ് നമ്മുടെ ആയുർദൈർഘ്യം തീരുമാനിക്കുന്നത്. അപ്പൊ ഇത്ര ഉണ്ട്. അപ്പൊ ഇന്ന് കലിയുഗത്തിലെ ആൾക്കാരെ പൊതുവെ നോക്കിയാല് എല്ലാവരും തിരക്കാണ് അല്ലെ. എല്ലാവരും പലതരത്തിൽ ദേഷ്യപ്പെടുന്നു, വീട്ടിലായാലും ഓഫീസിലായാലും അങ്ങനെ പലതരത്തിലും അവരൊക്കെ ക്രോധം അവരെയൊക്കെ ബാധിച്ചിരിക്കുന്നു അല്ലെ. അപ്പൊ അവരുടെയൊക്കെ അങ്ങനെയുള്ള ആ ശ്വാസോച്ഛ്വാസം കൂടുതലാവുന്നതനുസരിച്ചിട്ട് പിന്നെ അവരുടെ ആയുർദൈർഘ്യം കുറഞ്ഞു വരും അല്ലെ. പിന്നെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ ആസ്വാദനം അതൊക്കെ നമ്മുടെ ആയുസ്സിനെയും ബാധിക്കും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതി അല്ലെ, പണ്ട് കാലത്തുണ്ടായിരുന്ന പോലത്തെ ഭക്ഷണ രീതിയല്ല അല്ലെ. ഇപ്പോൾ ഹോട്ടലുകളിലും മറ്റെവിടുന്നുള്ള എന്താണ് നമ്മുടെ ഈ ഇന്ദ്രിയ സംതൃപ്തി, നമ്മുടെ നാവിനെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പഠിച്ചു. അതൊക്കെ നമ്മുടെ സ്വയം നാവിനെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. അതൊക്കെ എന്താണ് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എല്ലാ തരത്തിലും നോക്കിയാലും ആ പഴയ തലമുറയിൽ നിന്നും
ഇന്നത്തെ ജീവിത രീതി എല്ലാം വ്യത്യാസമാണ് അല്ലെ. അതുകൊണ്ടാണ് ഇന്നൊക്കെ എല്ലാവരും അല്പ ആയുഷ്കളായിട്ട് മാറുന്നത് അല്ലെ. അത്രയും ആയുർദൈർഘ്യം കുറഞ്ഞു അല്ലെ. പിന്നെ എന്താണ് നമ്മൾ തന്നെ പ്രകൃതിയോട് കാണിക്കുന്ന എന്താണ് ആ പ്രകൃതിയെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ അല്ലെ, അതൊക്കെ നമുക്ക് തന്നെ തിരിച്ചടിക്കുന്ന അല്ലെ. പലതരത്തിലുള്ള രോഗങ്ങളായിട്ടും മറ്റുമൊക്കെ നമ്മളെ തന്നെ അതൊക്കെ ബാധിക്കുന്നു അല്ലെ. ഇപ്പോൾ പഴയ കാലത്തൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് അല്ലെ. ഇപ്പോൾ എത്രയോ 3 വർഷത്തോളം അങ്ങനെ ഈ കൊറോണ എന്ന് പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരും പേടിച്ച് വീട്ടിലൊക്കെ ഇരിക്കുന്ന അല്ലെ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ മനുഷ്യർ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അപ്പോൾ ഇതൊക്കെ എന്താണ്? അവരുടെ തന്നെ നാശത്തിന് കാരണമാകും ചെയ്യുന്നത് അല്ലെ. മറ്റുള്ള എന്താണ് അശ്രദ്ധമായിട്ട് ഇങ്ങനെ എന്താണ് മറ്റുള്ള പലതരത്തിലും പ്രകൃതിയെ ഇങ്ങനെ നശിപ്പിക്കുന്ന രീതിയിലാവുമ്പോൾ അതൊക്കെ തിരിച്ച് ഇവിടെ ജനങ്ങൾക്ക് തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നല്ലേ. അപ്പോൾ അങ്ങനെ പലതരത്തിലും രോഗങ്ങൾ വന്നിട്ടും അങ്ങനെയൊക്കെ എല്ലാവരും വേഗത്തിൽ ഈ ഇവിടെ ശരീരം ഉപേക്ഷിച്ച് പോവുകയാണ് അല്ലെ. അപ്പോൾ അല്പായുഷ്കളാണ്, എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. പണ്ടൊക്കെ പ്രായമായിട്ടാണ് മരിക്കുക, 90, 100 വയസ്സായിട്ടല്ലേ. എന്നാൽ ഇന്ന് ഇത്ര എന്നില്ല അല്ലെ. നമുക്ക് ഇന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നാളെ രാവിലെ ഉണ്ടാവുമെന്ന് നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് എല്ലാവരും വേഗത്തിൽ ഇവിടുന്ന് ശരീരം ഉപേക്ഷിച്ച് പോവുകയാണ് അല്ലെ. അപ്പൊ അത്രയും നിർഭാഗ്യവാന്മാരാണ് അല്ലെ. പഴയ ആൾക്കാർക്കൊക്കെ ശാസ്ത്രങ്ങൾ പഠിക്കാനും അതിനൊക്കെ ധാരാളം സമയം ഉണ്ടായിരുന്നു അല്ലെ. അത് നമുക്കിന്ന് എത്രയുണ്ടെന്ന് നമുക്കറിയില്ല അല്ലെ. നേരത്തെ പറഞ്ഞു പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടായിരുന്നു അല്ലെ. അപ്പോൾ ആ പരീക്ഷിത് മഹാരാജാവ് അതിനു വേണ്ടിയിട്ട് തൻ്റെ മുഴുവൻ സമയവും അല്ലെ ഭക്ഷണവും വെള്ളവും അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുവാനായിട്ട് ശ്രമിച്ചല്ലേ. ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ട് കേൾക്കുവാനായിട്ട് അതിൽ പൂർണ്ണ ശ്രദ്ധ വരുത്തുകയുണ്ടായി അല്ലെ. നമുക്ക് അടുത്ത നിമിഷം നമുക്ക് ആയുസ്സുണ്ടോന്ന് അറിയില്ല അല്ലെ. അത്രയും നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ല അടുത്ത മിനിറ്റ് നമ്മൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലെ. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നു നമുക്ക് എത്രയോ കുറേ ആയുസ്സുണ്ട് അല്ലെ. അതാണ് മഹാഭാരതത്തിലെ യുധിഷ്ഠിര മഹാരാജാവിനോട് ഒരു ചോദ്യം ചോദിക്കുന്നു. അപ്പോ അത് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ് എന്നുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? ഈഫൽ ടവറും മറ്റേ ബുർജ് ഖലീഫ അതൊന്നല്ല. എന്താണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും ഓരോരോ ആൾക്കാരും മരിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഞാൻ വിചാരിക്കുന്നു ഞാൻ ഒരിക്കലും മരിക്കില്ല എന്ന്. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. നമ്മുടെ കൺമുന്നിൽ കാണുന്നു നമ്മുടെ കുടുംബക്കാരും നമ്മുടെ ബന്ധുക്കളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് പരിചയമുള്ളവരൊക്കെ ഓരോ ദിവസവും അല്ലെ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോ എന്നിട്ടും നമ്മൾ വിചാരിക്കുന്നു നമ്മള് ഒരിക്കലും മരിക്കില്ല എന്നല്ലേ. രാവിലെ തന്നെ ചില ആൾക്കാരൊക്കെ കാണാം ഇങ്ങനെ ന്യൂസ് പേപ്പറിലൊക്കെ ഒരു പേജ് നിറയെ ചരമത്തിന്റെ കാര്യങ്ങളായിരിക്കും അല്ലെ. അതൊക്കെ എടുത്ത് പരതി നോക്കുന്നുണ്ട്. എന്താണ്? അദ്ദേഹത്തിന് ധൈര്യമുണ്ട്, എന്തായാലും എൻ്റെ പേര് ഇതിൽ ഉണ്ടാവില്ല എന്നല്ലേ. അത്രയും ധൈര്യമാണ് നമുക്ക്, നമ്മള് മരിക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണ് അല്ലെ. അപ്പൊ അതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് അല്ലെ. നമുക്കറിയാം ഏത് നിമിഷം വേണമെങ്കിലും അല്ലെ. യമസ്തേ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം. യമരാജന് യാതൊരു കാരുണ്യവുമില്ല അല്ലെ. അദ്ദേഹം നമ്മൾ നാളെ വരാം, ഇന്ന് കുറച്ചുകൂടി പണിയുണ്ട്, നാളെ വരാം, നിങ്ങൾ പോയിട്ട് പോവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമരാജൻ സമ്മതിക്കില്ല അല്ലെ. അപ്പൊ അത്രയും എന്താണ്? നമുക്ക് അത്രയും ആയുസ് കുറവാണ്. അതുകൊണ്ട് പറയുന്നത് കർത്തവ്യം ഹരികീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക, അതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഏത് സമയം വേണമെങ്കിലും മരണം നമ്മളെയും പിടിക്കാം അല്ലെ. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് നമ്മുടെ റൂമിൽ ഒരു വിഷമുള്ള പാമ്പുണ്ട്. നമ്മൾ ബെഡ്റൂമിൽ ഒരു വിഷമുള്ള പാമ്പിനെ നമ്മൾ കണ്ടു. നമുക്ക് രാത്രി സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഇല്ല അല്ലെ. അത് ആ റൂമിലുണ്ട്, എവിടെയോ ഒളിച്ചു നിൽക്കുന്നത്, എവിടെയോ ഷെൽഫിന്റെ ബാക്കിലോ കട്ടിലിന്റെ അടിയിലോ എവിടെയോ ഒളിച്ചിട്ടുണ്ട്, നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഇല്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും മരണമുണ്ടല്ലേ. അപ്പൊ ഏത് സമയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അത് മറന്നുകൊണ്ട് ജീവിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് എത്രയാണ് സമയമുള്ളത്. അതുകൊണ്ട് ഏറ്റവും വേഗത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇവിടെ പരീക്ഷിത് മഹാരാജാവ് നമുക്ക് കാണിച്ചു തരുന്നത് അവസാനമായിട്ട് അത്രയും സമയമേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കാര്യം ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഉചിതമായിട്ടുള്ള കാര്യമെന്ന് ആ സാധുക്കളടുക്കൊക്കെ ചോദിക്കുകയും അതുപ്രകാരം ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത എന്നിവയൊക്കെ അല്ലെ. അതെല്ലാം എല്ലാറ്റിനെയും നമ്മുടെ എല്ലാ പാപങ്ങളെയും എല്ലാറ്റിനെയും ഭസ്മമാക്കാൻ അതിന് സാധിക്കും.
ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു ആ സംശയ എന്താണ് ആ ചോദ്യോത്തരത്തിന്റെ അകത്ത്. അപ്പൊ പരിശുദ്ധ മഹാരാജാവ് വേറെ വിവർത്തനത്തിൽ വായിക്കുന്നതായിട്ട് കടലിന്റെ ഇടക്കില് കോട്ട കെട്ടുകയും അങ്ങനെയൊക്കെ. അപ്പൊ അതൊന്നും ഇതിൻ്റെ അകത്ത് പ്രഭുപാദരുടെ ശ്രീമദ് ഭാഗവതത്തില് അതിനെക്കുറിച്ചൊന്നും അങ്ങനെ പരാമർശിക്കുന്നില്ല. എന്താണ്, എല്ലാം ഉപേക്ഷിച്ച് ഇനി വേറെ ഒന്നുമില്ല. അപ്പൊ അദ്ദേഹം ആ ഗംഗയുടെ തീരത്ത് അത് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേൾക്കുകയും എല്ലാറ്റിനെയും കേട്ടു. എന്താണ്, ഈ ശരീരമെല്ലാം ആത്മാവാണ്, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ധ്യാനാവസ്ഥയിലിരിക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ ആത്മാവ് ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചിരിക്കും. അദ്ദേഹത്തിന്റെ ശരീരം ഒരു മരം പോലെ അവിടെ ഉണ്ടായിരുന്നു. ആ ശരീരത്തെയാണ് ആ തർഷകന് ഏത് രൂപം വേണമെങ്കിലും എടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിലെത്തുകയും ഒരു പറക്കുന്ന വിഷപ്പാമ്പായിട്ട് അങ്ങനെ ആ ശരീരത്തിനെ സ്പർശിക്കും. അങ്ങനെ അത് കത്തിച്ച് അമ്പലാവുകയും ചെയ്തു എന്ന് പറയും. അപ്പോ പരീക്ഷിത്ത് മഹാരാജാവിന് അവസാന നിമിഷങ്ങളിൽ പറഞ്ഞു കൊടുത്തു, ഇത് നമ്മുടെ ഈ ശരീരമല്ല, ശരീരത്തിന് ബാധിക്കുന്നതാണ് മരണഭയം, അല്ലെ, നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കുകയും ശുകദേവ ഗോസ്വാമി അങ്ങനെ ആ മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടുകയും അങ്ങനെ ആ ഭഗവാന്റെ പാദങ്ങളിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് എത്തിച്ചേരുകയും അങ്ങനെ ആ ശരീരത്തെയാണ് ആ ജഡാവസ്ഥയിലുള്ള അങ്ങനെയുള്ള ഒരു മരം പോലെ അങ്ങനെ വെച്ചിട്ടുള്ള ആ ശരീരത്തെയാണ് തർഷകൻ എന്ന ആ ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നിട്ട് സ്പർശിക്കുകയുണ്ടായത് എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ എല്ലാ മരണഭയങ്ങളെയും എല്ലാറ്റിനെയും മാറ്റുന്നതാണ് ശ്രീമദ് ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഭഗവാന്റെ ആ ദിവ്യ ഗ്രന്ഥങ്ങളല്ലേ നമ്മൾ പഠിച്ചു. അതൊക്കെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതുപോലെ കലിയുഗത്തിലെ എല്ലാവരും പ്രായണ അല്പായുഷ അല്ലെ, ആ അല്പായുഷുക്കളാണ്. പിന്നെ സുമന്തമതിയ പണ്ട് കാലത്തുള്ളവരൊക്കെ ധാരാളം കാര്യങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചു അങ്ങനെ തീരുമാനമെടുത്തു വരുന്നവരാണ് അല്ലെ, ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ടെല്ലാം. ഇന്നത്തെ തലമുറയെ നമുക്ക് കാണാം അല്ലെ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ ആത്മഹത്യ അല്ലെ, എല്ലായിടത്തും പഴയ ആൾക്കാർക്കൊക്കെ ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ പഴയ അമ്മമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അറിയാം. അവരുടെ കാലഘട്ടത്തിൽ അപൂർവമായിട്ട് ഇങ്ങനെയുള്ള ആത്മഹത്യകളൊക്കെ കേൾക്കും അല്ലെ. എന്നാൽ ഇന്ന് എല്ലാ മാധ്യമങ്ങളിലൂടെ എല്ലാറ്റിലെയും കേൾക്കാം. ഒരു ദിവസം എത്രയോ ആൾക്കാർ അല്ലെ സാമ്പത്തിക പ്രയാസം കൊണ്ട്, പ്രേമ നൈരാശ്യം കൊണ്ട്, അങ്ങനെ പലതരത്തിലും വീട്ടിൽ നിന്ന് വഴക്കായ പറഞ്ഞിട്ട് അങ്ങനെ പലതരത്തിലും കുട്ടികളും വലിയവരും എല്ലാം യുവാക്കളും എല്ലാവരും ആത്മഹത്യ ചെയ്തു അല്ലെ. അവരുടെയൊക്കെ വിചാരം ഇതാണ് യഥാർത്ഥമായിട്ടുള്ള പരിഹാരം അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ്, നമ്മള് ഈ ശരീരം നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് ആത്മാവ് വസിക്കാനായിട്ടുള്ള പ്രകൃതി നൽകിയിട്ടുള്ള ഈ ശരീരം നമ്മൾ നശിപ്പിക്കുകയാണെങ്കിൽ എന്താണ്, ആ ആത്മാവിന് ശരീരമില്ലാതെ ജീവിക്കേണ്ടതായിട്ട് വരുമെന്ന് നമ്മൾ പഠിച്ചല്ലേ. അതുകൊണ്ട് നമ്മുടെ വിഷമങ്ങളൊന്നും നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ചത് കൊണ്ട് ഒരിക്കലും തീരുന്നില്ല അല്ലെ. അപ്പൊ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്, ബുദ്ധി കുറഞ്ഞവരാണ്, അവർക്ക് ശരിയായിട്ടുള്ള തീരുമാനമെടുക്കാൻ അറിയില്ല അല്ലെ. അവർക്ക് ആ ഗുരുജനങ്ങളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്ന് അങ്ങനെ മുതിർന്നവരിൽ നിന്നുള്ള ഉപദേശങ്ങൾ അവർ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവുന്ന അല്ലെ. അത് ആ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെയുള്ള ആത്മഹത്യ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് ബുദ്ധി കുറഞ്ഞവരാണ് അല്ലെ. പൊതുവെ കാണാൻ ബുദ്ധിമാന്മാരാണെന്ന് നടിക്കുമെങ്കിലും അവരുടെ ബുദ്ധി ഒരു സാമാന്യ ബുദ്ധി പോലും, നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ ബുദ്ധി പോലും അവർക്കില്ല. അപ്പോൾ അങ്ങനെ ബുദ്ധി കുറഞ്ഞവരാണ്, പിന്നെ നിർഭാഗ്യവാന്മാരാണ് അല്ലെ. അത്രയും നിർഭാഗ്യവാന്മാരാണ്. ഇത്രയും കലിയുഗത്തിലെ ഈ എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നത് അല്ലെ, ഹരേർ നാമ ഹരേർ നാമ ഇവ കേവലം കലോ നാസ്തേവ ഗതിരന്നെ. ഭഗവാന്റെ തിരുനാമം, ഹരിയുടെ തിരുനാമം, അതൊന്നും മാത്രമേ കലിയുഗത്തിൽ രക്ഷയുള്ളൂ. വേറെ യാതൊന്നും സാധ്യമല്ല, വേറെ യാതൊന്നും ഇവിടെ യാതൊരു വഴിയുമില്ല എന്ന് തീർത്ത് പറയുന്നു അല്ലെ. എന്നാലും അതിനോട് താല്പര്യമില്ലാത്തവരെ നമുക്ക് ധാരാളമായിട്ട് കാണാം അല്ലെ. അവർക്കൊക്കെ നമ്മള് എന്തെങ്കിലും ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ളവർക്ക് അതിനെക്കുറിച്ച് പുച്ഛമായിരിക്കും അല്ലെ. അവർ അതിലൊന്നും താല്പര്യം കാണിക്കില്ല. അവരൊക്കെ നിർഭാഗ്യവാന്മാരാണ്. പ്രഭുപാദർ പറയും അൺഫോർച്ചുനേറ്റ് ആണ്. അവർക്ക് ഇത്രയും സൗകര്യങ്ങൾ അല്ലെ. പണ്ട് കാലത്ത് ഓരോരോ യുഗത്തിലെ യുഗധർമ്മങ്ങൾ നമ്മൾ പഠിച്ചു. സത്യയുഗത്തില് തപസ് ചെയ്യുക അല്ലെ, ലക്ഷക്കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യണം അല്ലെ. നമ്മുടെ മുനിമാരൊക്കെ യോഗികളൊക്കെ അങ്ങനെ തപസ് ചെയ്തിരുന്നു ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി തന്നെ. എത്രയോ വർഷങ്ങൾ കഠിന തപസ് അനുഷ്ഠിക്കണം അല്ലെ. മഴയും വെയിലും ഇതൊക്കെ കൊണ്ട് ചൂടൊക്കെ ഏറ്റിട്ട് അല്ലെ. ഇപ്പോ
പിന്നെ ത്രേതായുഗത്തിൽ വലിയ വലിയ യജ്ഞങ്ങളൊക്കെ സംഘടിപ്പിക്കുക. അതിന് എത്രയോ ലക്ഷക്കണക്കിന് ധനം വേണം അല്ലെ, അത്രയുള്ള പൂജാരിമാർ അങ്ങനെയൊക്കെ വേണം അല്ലെ, നല്ല വലിയ വലിയ യജ്ഞങ്ങളൊക്കെ യാഗങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ. പിന്നെയോ ആ സമയത്തും 10,000-കണക്കിന് വർഷങ്ങൾ ആയുസുണ്ടായിരുന്നു. പിന്നെ ദ്വാപരയുഗത്തിൽ വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് അവിടെ വിഗ്രഹാരാധനയൊക്കെ ചെയ്യാം. ഇതൊക്കെ കുറെ ചെലവുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പോ ഇതൊന്നും ഈ അന്നത്തെ സമയത്തും ആയിരക്കണക്കിന് വർഷങ്ങൾ ആയുസുണ്ടായിരുന്നു. എന്നാൽ കലിയുഗത്തില് ഇവിടെ പറയുന്നത് അല്ലെ, ആയുസ് കുറഞ്ഞവരാണ്, അല്പായുസുക്കളാണ്, അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക വളരെ വിഷമമാണ് അല്ലെ. അപ്പൊ ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം നമുക്ക് സാക്ഷാൽ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അല്ലെ, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഹരിനാമം വിതരണം ചെയ്യുകയുണ്ടായി അല്ലെ. യാതൊരു യോഗ്യതയും നോക്കാതെയാണ് അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. സർവധർമ്മങ്ങളെ ഉപേക്ഷിച്ചിട്ട് എന്നിലെ ശരണം തേടുക അല്ലെ, ഞാൻ നിന്നെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ. എന്നാൽ ഇവിടെ ചൈതന്യം മഹാപ്രഭു യാതൊരു ഉപാധിയും വെക്കുന്നില്ല അല്ലെ. എല്ലാവർക്കും, എല്ലാ പതിതരായിട്ടുള്ള എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം വിതരണം ചെയ്യുകയാണ്. അപ്പൊ അതാണ് ആ ഒരു കീർത്തനമുണ്ട്, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാ കരോ മോരെ ത്വമപിനാ കേ ദയാലു ജഗത് സംസാരേ പതിത പവന ഹേതു തവ അവതാര മസമപദിത പ്രഭു നപയിബയാര. എല്ലാ പതിതരെയും ഉദ്ധരിക്കാനായിട്ടുള്ള അവതാരമാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിൻ്റെ. അപ്പോ യാതൊരു യോഗ്യതയും നോക്കുന്നില്ല അല്ലെ. നമ്മൾ കണ്ടു അജഹായി മതായി, അവരെ അത്യന്തം ഹീനകൃത്യങ്ങളൊക്കെ ചെയ്തിരുന്ന അവരെയൊക്കെയാണ് മാറ്റിയെടുക്കേണ്ടത് അല്ലെ, അവർക്കൊക്കെ കാരുണ്യം നൽകുന്നത്. അപ്പോൾ യാതൊരു യോഗ്യതയും നോക്കാതെ കലിയുഗത്തിൽ എല്ലാവർക്കും കൃഷ്ണപ്രേമം വിതരണം ചെയ്യാനായിട്ടാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ആ ഭക്തന്റെ രൂപത്തിൽ അല്ലെ, ആ രാധാറാണിയുടെ ഭാവത്തില് ഇവിടെ കലിയുഗത്തിൽ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ എല്ലാവർക്കും കൃഷ്ണപ്രേമം നൽകാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നമ്മുടെ ആ കീർത്തനത്തിൽ പറയുന്നു, അപ്പൊ നമ്മുടെ ചിന്താഗതി എന്തായിരിക്കണം? നമ്മൾ ഏറ്റവും പതീതനാണ്, ഞങ്ങളാണ് ഏറ്റവും പതീതനായിട്ടുള്ളത് അല്ലെ, ഞങ്ങളെക്കാളും പതീതനായിട്ടുള്ള ആരുമില്ല. അങ്ങനത്തെ ഒരു ചിന്താഗതിയോടെയാണ് നമ്മൾ ആ ചൈതന്യ മഹാപ്രഭുവിനെ സമീപിക്കുന്നത്. അല്ലാതെ ഞാൻ വലിയ യോഗ്യനാണ്, എനിക്കെല്ലാം അറിയാം അല്ലെ, ഞാനൊരു പാപവും ചെയ്തിട്ടില്ല, അങ്ങനെയല്ല. നമ്മൾ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, നമുക്കറിയില്ല അല്ലെ. അപ്പൊ നമ്മൾ ഏറ്റവും പതീതനാണ് എല്ലാവരിലും. ആ നരോത്തമദാസ് താക്കൂർ പറയുന്നു, ഞാൻ ഏറ്റവും പതീതനാണ്, എല്ലാ പതീതരിലും വെച്ചിട്ട് ഞാൻ പതീതനാണ്, അതുകൊണ്ട് എന്നെ ആദ്യം ഉദ്ധരിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഏറ്റവും പതീതരായിട്ടുള്ളവർക്കാണ് ആദ്യം കാരുണ്യം ലഭിക്കുന്നത് അല്ലെ. ജഗായി മതായിക്കായാലും അതുപോലെ ശ്രീലപ്രഭുപാദർ അമേരിക്കയിൽ പോയിട്ട് അവിടുത്തെ ആരെങ്കിലും അവിടുത്തെ മന്ത്രിയെയോ അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രി അങ്ങനെയുള്ള രാഷ്ട്രപതി അവരെയൊന്നും കാണാനല്ല പോയിട്ടുള്ളത്. ഏറ്റവും പതീതരായിട്ടുള്ളവർ, അവർക്കാണ് കൃഷ്ണപ്രേമം നൽകിയിട്ടുള്ളത് അല്ലെ. ഹിപ്പികൾ എന്നറിയപ്പെട്ടിരുന്ന സമൂഹം പുറന്തള്ളിയിട്ടുള്ള മദ്യവും മയക്കുമരുന്നും കുത്തഴിഞ്ഞ് ജീവിതമൊക്കെ നയിച്ചിരുന്ന അവർക്കാണ് ആദ്യം പ്രഭുപാദരി കാരുണ്യം നൽകിയിട്ടുള്ളത് അല്ലെ. അപ്പോ അങ്ങനെയാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ ആ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാരും അവരൊക്കെ ഏറ്റവും പതീതരായിട്ടുള്ളവർക്കാണ് ആദ്യം മുൻഗണന നൽകുന്നത്, അവരെയാണ് ആദ്യം ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് നരോത്തമദാസ് താക്കൂർ ഞാനാണ് ഏറ്റവും പതീതൻ, അതുകൊണ്ട് എന്നെ ആദ്യം ഉദ്ധരിക്കണം. അപ്പോ ഈ കലിയുഗത്തിൽ ഇത്രയൊക്കെ ഉണ്ടല്ലേ. അപ്പോ എന്നിട്ടും ഇതിലൊന്നും ആർക്കും താല്പര്യമില്ല. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു അല്ലെ. എന്തിനേറെ പറയുന്നു, ആ പൂന്താനം തന്നെ പറയുന്നു അല്ലെ. പൂന്താനം നമ്പൂതിരി ഏറ്റവും ലളിതമായിട്ടുള്ള ഭാഷയിൽ സംസ്കൃതവും ബംഗാളി ഇതൊന്നും അറിയില്ലെങ്കിലും ഏറ്റവും എല്ലാവർക്കും മനസ്സിലാവുന്ന മലയാളത്തിൽ പറയുന്നു അല്ലെ. ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അത് മാത്രമേ ഒരു വഴിയുള്ളൂ, വേറെ യാതൊന്നുമില്ല അല്ലെ. കാലം ഇന്ന് കലിയുഗമല്ലയോ അല്ലെ. ഭാരതം ഇന്ന് എന്താണ് കലിയുഗത്തില്, ഈ ഭാരതത്തില് നമുക്കൊരു മനുഷ്യ ജന്മം ലഭിച്ചല്ലേ. അപ്പോ ഈ ഇങ്ങനെയുള്ള ഒരു മനുഷ്യ ജന്മമല്ല, ഒരു എന്തെങ്കിലും ഒരു ജീവിയുടെ ജന്മമാവാൻ തന്നെ ഇവിടെ ഒരു ജന്മമെടുക്കാൻ, ഒരു പുല്ലായിട്ടെങ്കിലും ജന്മമെടുക്കാനായിട്ട് ബ്രഹ്മാവ് അടക്കമുള്ള ദേവന്മാരൊക്കെ കൊതിക്കുന്നത് എന്താണ്? ഇവിടെ വെച്ച് മാത്രമേ കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ. അപ്പോ ഈ കലിയുഗത്തിൽ ഈ ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജന്മമെടുക്കാനായിട്ട് ദേവന്മാരൊക്കെ ആഗ്രഹിക്കുന്നു. എന്താണ്? അവർക്കൊന്നും മുക്തി ലഭ്യമല്ല. ഇവിടെ ഈ ഭൂമിയിൽ വെച്ചിട്ട്, ഈ ഭാരത ദേശത്ത് വെച്ചിട്ട് ഈ കലിയുഗത്തിൽ മാത്രമേ
മുക്തി ലഭ്യമാവുള്ളൂ അല്ലെ. അതാണ് ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ് ഗോസ്വാമി പറയുന്നു, കലോർദോഷ നിതേ രാജൻ അസ്തിയേകോ മഹാഗുണ കീർത്തനായ കൃഷ്ണസ്യ മുക്ത സംഘം പരം വ്രജ. കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് രാജാവേ, എങ്കിലും ഒരേ ഒരു നല്ല കാര്യം മാത്രമുണ്ട്. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഒന്നുകൊണ്ട് മാത്രം എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിക്കുമെന്നുള്ളത് അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു. എന്നാലും അതില് അങ്ങനെ വിശ്വാസമുള്ളവര് വളരെ കുറവാണ് അല്ലെ. അവരൊക്കെ എന്താണ് പറയാ, ആ നിർഭാഗ്യവാന്മാരാണ് അത്യന്തം. കാലക്രമേണ സർവ ഭൗതിക പദാർത്ഥങ്ങള് വിസ്മൃതിയിലേക്ക് തരം താഴ്ത്തപ്പെടുകയും പെടുത്തക്ക വിധം പ്രബലമാണ് കാലത്തിന്റെ അദൃശ്യ ശക്തികൾ. 4 യുഗചക്രങ്ങളുടെ അവസാനത്തെ യുഗമായ കലിയുഗത്തിൽ കാലത്തിന്റെ സ്വാധീനത്താൽ അഖില ഭൗതിക പദാർത്ഥങ്ങളുടെയും ശക്തി ക്ഷയിക്കുന്നു. കലിയുഗത്തിൽ സാമാന്യ ജനങ്ങളുടെ ആയുസ്സും ഓർമ്മശക്തിയും ആധിക്യമായി ചുരുങ്ങുന്നു. ദ്രവ്യങ്ങളുടെ പ്രവർത്തനവും അത്ര പ്രോത്സാഹന ജനകമല്ല. ഇതര യുഗങ്ങളിൽ ഉൽപ്പാദിച്ച അത്രയും തോതിൽ ഭൂമി ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിക്കുന്നില്ല. മുമ്പ് പ്രദാനം ചെയ്തിരുന്ന അത്രത്തോളം പാൽ ഗോക്കളും ചുരത്തുകയില്ല. ഫലമൂലാദികളുടെ ഉൽപാദനവും പണ്ടത്തേതിനേക്കാളും വളരെ കുറവായി തീരുന്നു. അപ്രകാരം എല്ലാ ജീവസത്തുക്കൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും വേണ്ടത്ര പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭിക്കുകയില്ല. അപ്പൊ ഇവിടെ എന്താണ് എല്ലാ തരത്തിലും ഭൂമിയില് പലതരത്തിലുള്ള അതിൽ പറയുക എന്താണ് ഫാക്ടറികളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കൂടുതലായിട്ടും കാണാൻ പറ്റുക അല്ലെ. അവർക്ക് വേഗത്തിൽ പണസമ്പാദനം അതിനൊക്കെ വേണ്ടിയിട്ട് ഫാക്ടറികളും മറ്റൊക്കെ ആക്കുന്ന അല്ലെ. കൃഷിയൊക്കെ ഇന്ന് ആരും ചെയ്യുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളൊന്നും ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല അല്ലെ. നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രാജ്യങ്ങളൊക്കെ ആശ്രയിക്കുകയാണ് അല്ലെ. അവിടെ നിന്ന് ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇവിടെ പട്ടിണിയായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ആ കൃഷി ചെയ്യുന്നവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാവുന്നു അല്ലെ. അതിനൊന്നും താല്പര്യം ഇല്ലാതാവുന്നു. എല്ലാവരും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ആയിട്ട് ഫാക്ടറികളും അങ്ങനെയുള്ള വ്യവസായശാലകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു അല്ലെ. പിന്നെ എന്താണ് പശുക്കളൊക്കെ പാൽ ചുരത്തി എന്താണ് പശുക്കളൊക്കെ ഇന്ന് കറവ പറ്റുമ്പോൾ അതിനൊക്കെ അറവശാലകളിലേക്ക് കൊടുക്കുന്നത് എത്ര വലിയ പാപമാണല്ലേ. അതാണ് ചൈതന്യ മഹാപ്രഭു ചാന്ദകാസിയോട് പറഞ്ഞത്, നിങ്ങൾ അച്ഛനെയും അമ്മയൊക്കെ കൊന്നു തിന്നുന്നവരല്ലേ. എന്താണ് നമ്മുടെ മാതാവല്ലേ, നമ്മുടെ അമ്മയുടെ മുലപ്പാല് കുറച്ച് 6 മാസവും 1 വർഷവും അത്രയൊക്കെ കുടിക്കുള്ളൂ അല്ലെ. ബാക്കി സമയത്തൊക്കെ എന്താണ് പശുവിന്റെ പാലാണ് കുടിക്കുന്നത് അല്ലെ. പശുവും നമ്മുടെ അമ്മയാണ് അല്ലെ. അങ്ങനെയുള്ള ആ അമ്മ അല്ലെ. അപ്പൊ ആ അമ്മയെ പാൽ തന്നിട്ടുള്ള അമ്മയെ നമ്മൾ കൊല്ലോ ഇല്ല അല്ലെ. അതുപോലെ തന്നെ നമുക്ക് എത്രയോ വർഷം പാൽ തന്നിട്ടുള്ളതാണ് ആ പശു അല്ലെ. അപ്പൊ അതിനൊക്കെ കൊന്നു തിന്നല്ലേ. അപ്പൊ അങ്ങനെ അധർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള അനർത്ഥങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ ജീവസത്വവും മനുഷ്യർക്കും വേണ്ടത്ര പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭിക്കില്ല. നിരവധി ആവശ്യ ദൗർലഭ്യം ജീവിതായുസിനെ ചുരുക്കുകയും ഓർമ്മ ശുഷ്കിക്കുകയും ബുദ്ധിക്ക് ക്ഷയം സംഭവിക്കുകയും പരസ്പര കൈമാറ്റത്തിൽ ആത്മവഞ്ചന സാന്ദ്രമാവുകയും ചെയ്യും. ഇവയൊക്കെ ഉത്തമയോഗിയായ ശ്രീ വ്യാസദേവൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ദൃഷ്ടിയാൽ വീക്ഷിച്ചു. വ്യാസദേവനെ ഭാവിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് കാണാനായിട്ട് സാധിക്കും അല്ലെ. എന്താണ് അദ്ദേഹം സാക്ഷാൽ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് അല്ലെ. കൃഷ്ണദ്വൈപായന വ്യാസൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാം. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ദൃഷ്ടിയിൽ വീക്ഷിച്ചു. ഒരു ജ്യോത്സ്യന് ഒരാളുടെ ഭാവി വിധി എന്തെന്ന് മുൻകൂട്ടി ദർശിക്കാൻ സാധ്യമാകുന്നത് പോലെ ഒരു ജ്യോതിശാസ്ത്രജ്ഞന് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും മുൻകൂട്ടി പ്രവചിക്കാൻ സാധ്യമാകും. ധർമ്മശാസ്ത്രങ്ങൾ നിപുണരായ മുക്താത്മാക്കൾക്ക് സർവ മാനവ രാശിയുടെയും ഭാവി പ്രവചിക്കാൻ സാധ്യമാകുന്നു. ആത്മീയ പ്രാപ്തിയുടെ സൂക്ഷ്മ ദൃഷ്ടിയുള്ളതാകിയാൽ അവർക്ക് ഇവയൊക്കെ ദർശന സാധ്യമാകുന്നു. അവണ്ണം സർവ അതീന്ദ്രിയവാദികളും സ്വാഭാവികമായി ഭഗവത് ഭക്തരാൽ അവർ സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി സദാ ഉത്സുകരാണ്. സാധാരണക്കാരുടെ യഥാർത്ഥ മിത്രങ്ങളാണ് അവർ. അല്ലാതെ
5 നിമിഷത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് കൂടി മനസ്സിലാക്കാൻ കഴിയാത്ത പൊതുജന സേവകർ എന്നറിയപ്പെടുന്ന നേതാക്കളെ പോലെയല്ല അവർ. അപ്പൊ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരല്ലേ, ശ്രീല പ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര്, അവരൊക്കെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനായിട്ട് അല്ലെ, എല്ലാവരുടെയും ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളോടൊക്കെ കാരുണ്യം കാണിക്കുന്നു അല്ലെ. അതാണ് എല്ലാവർക്കും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, എല്ലായിടത്തും എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായി പ്രഭുപാദർ അല്ലെ. ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് എന്താണ് മറ്റുള്ള ജീവാത്മാക്കളും അവരുടെ ഒരു യഥാർത്ഥ വൈഷ്ണവൻ പരദുഃഖ ദുഃഖി എന്ന് പറയും, മറ്റുള്ളവരുടെ ദുഃഖത്തിലും അവര് ദുഃഖിക്കുന്നു അല്ലെ. എന്നാൽ ഇവിടെ ഇന്നത്തെ നേതാക്കന്മാരെ കുറിച്ച് പറയുന്നത് അവരെന്താണ്, അവർ മറ്റുള്ളവരുടെ ദുഃഖം, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അതെങ്ങനെ എനിക്ക് നേട്ടമാക്കി മാറ്റാം അല്ലെ, എനിക്ക് കൂടുതൽ എങ്ങനെ അവിടെ പോയിട്ട് പ്രശസ്തനാവും അല്ലെ, എനിക്കെങ്ങനെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം അല്ലെ, മറ്റൊരാളുടെ ആ വിഷമങ്ങൾ അത് എങ്ങനെ മുതലെടുക്കാം, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നേതാക്കന്മാരും അങ്ങനെയുള്ളവരൊക്കെ കരുതുക അല്ലെ. എന്നാൽ ആ പഴയ ആചാര്യന്മാർ, നമ്മുടെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ അങ്ങനെയല്ല, മറ്റുള്ളവരുടെ വിഷമങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം അല്ലെ, അതിനാണ് ശാശ്വതമായിട്ടുള്ള പരിഹാരമായിട്ടാണ് കൃഷ്ണാബോധം എല്ലാവർക്കും വിതരണം ചെയ്യുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു, നമുക്ക് പലതരത്തിലുള്ള ദാനമുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. എന്താണ് അന്നദാനം അല്ലെ, പിന്നെ വസ്ത്രദാനം അല്ലെ, അതൊക്കെ നമ്മളെ അല്പസമയത്തേക്കും അന്നദാനം നൽകി കഴിഞ്ഞാൽ 3-4 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വിശക്കല്ലേ, വസ്ത്രങ്ങള് അല്ലെ, അത് കഴിയുമ്പോഴും വീണ്ടും അല്ലെ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, പണമായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ, ജോലി ആയാലും അല്ലെ, അതൊക്കെ കഴിയുമ്പോൾ വീണ്ടും നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവും. അപ്പോൾ എന്നാൽ നമുക്ക് ശരിയായ ജ്ഞാനം, ഭഗവാന് നമ്മളുമായിട്ടുള്ള ബന്ധം അല്ലെ, നമ്മൾ ഭഗവാന്റെ അംശമാണ് അല്ലെ, നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്, നമ്മുടെ യഥാർത്ഥ കടമ ഭഗവാന്റെ സേവനം ചെയ്യുകയാണ്. ഇതൊക്കെയാണ് നമുക്ക് ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളത് അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇനിയും ഇവിടെ ജീവിച്ച് ഇതുപോലെ കുറെ കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചല്ലേ, കുറെ ലോക്ക്ഡൌണിലൊക്കെ പെട്ട് എവിടെയും പുറത്തിറങ്ങാൻ പറ്റാതെ അങ്ങനെ കുറെ നമ്മൾ ഇനിയും ഇവിടെ ഇപ്പോഴിങ്ങനെയാണ്. കലിയുഗത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് 10,000 വർഷം ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ള ഈ 10,000 വർഷം, ഈ കാലഘട്ടം 534 വർഷങ്ങൾക്ക് മുന്നേ സാക്ഷാൽ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു അല്ലെ. അപ്പൊ ഈ സുവർണ കാലഘട്ടത്തിലാണുള്ളത്. നമ്മൾ ഇന്നലെ യുഗത്തിനെ 3 പാർട്ടായിട്ട് തിരിക്കുന്നതിനെ പഠിച്ചു അല്ലെ. അപ്പോ ദ്വാപരയുഗത്തിന്റെ അവസാനമായിട്ടാണ് വ്യാസദേവൻ അവതരിച്ചിട്ടുള്ളത് നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ 3 പാർട്ടാണ്. ഫസ്റ്റ് ഒരു 10%, പിന്നീട് 80% ആ യുഗം, പിന്നീട് ലാസ്റ്റ് 10% മറ്റേ യുഗത്തിന്റെ തുടക്കം അല്ലെ. അപ്പൊ ഈ കലിയുഗത്തിന്റെ ആദ്യത്തെ സന്ധ്യയിലാണ് അല്ലെ, പ്രഥമ സന്ധ്യായം, കലിയുഗ പ്രഥമ സന്ധ്യായം എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യ എന്ന് പറയുന്നത് ഇവിടെ ഈ 10,000 വർഷം ആണ് കുറച്ച് സുവർണ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോ ഈ സുവർണ കാലഘട്ടം എന്ന് പറയുന്ന സമയത്ത് ഇതുപോലെയാണ് അല്ലെ, ഫുള്ളായിട്ട് എല്ലായിടത്തും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, ഭക്തന്മാർക്കൊന്നും അത്ര ഭക്തിത സേവനങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അല്ലെ. പിന്നെന്താണ് എല്ലായിടത്തും ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ സർക്കാർ അതൊക്കെ ഇതാക്കുകയും ഒരു ബിസിനസിന്റെ രീതിയിൽ ഇതാവുകയും അല്ലെ, ഭക്തന്മാർക്കൊന്നും യാതൊരു പ്രാധാന്യമില്ലാതിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അത് ഇപ്പോഴേ ഇങ്ങനെയാണ്, ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴോ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ ഗുരുമഹാരാജൊക്കെ പറയും, നമ്മൾ ഇനിയും ഒരു ജന്മം എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. എന്താണ്, നമ്മളിപ്പോ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് ചിലപ്പോ നമ്മൾ ചിലപ്പോൾ ഉപരിലോകങ്ങളിലൊക്കെ പോകുന്ന പറയുന്നത്. അപ്പോൾ ആ ഉപരിലോകങ്ങളിലൊക്കെ 10,000 അധികം വർഷങ്ങളൊക്കെ നമുക്ക് അവിടെ ആയുസുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് ഭൂമിയിലേക്ക് നമ്മൾ വീണ്ടും വരേണ്ടി വരും അല്ലെ. ശ്രീനയ പുണ്യമർത്തിയ ലോകം വിഷം. അപ്പോൾ നമ്മൾ ആ പുണ്യങ്ങളൊക്കെ ശരിക്കും വീണ്ടും ഇവിടേക്ക് തന്നെ വരേണ്ടി വരും അല്ലെ. അപ്പോൾ ഇവിടെ വരുമ്പോഴേക്ക് ഈ 10,000 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് ഇവിടെ മുഴുവനായിട്ടും അധർമ്മങ്ങളായിരിക്കും. ഇനി കലിയുഗത്തിന്റെ 12ാം സ്കന്ധത്തിലൊക്കെ അതിനെക്കുറിച്ച് പറയുന്നു. കലിയുഗം പുരോഗമിക്കും തോറും എല്ലാവരുടെ ആയുസ് കുറഞ്ഞു വരും. പിന്നെ എല്ലാ തരത്തിലുള്ള അധർമ്മങ്ങളും പ്രവർത്തിക്കും. അങ്ങനെ എല്ലാ തരത്തിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പോഴുള്ളതാണ് സുവർണ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മൾ ഈ ജന്മം തന്നെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് നമ്മൾ എല്ലാവരും ശ്രമിക്കണം അല്ലെ. അപ്പോൾ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രസ്ഥാനത്തെ ഇതിനെ ഫോളോ ചെയ്യുന്നവരൊക്കെ യജന്തിഹി സുമേധസ എന്ന് പറയും അല്ലെ. ആ ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നു, കൃഷ്ണവർണം തിഷാകൃഷ്ണം സാങ്കോപാങ്കാസ്ത്ര പാർഷദ മെറ്റ്നെ സങ്കീർത്തന പ്രായ യജന്തിഹി സുമേധസ.
ഈ ചൈതന്യ മഹാപ്രഭു എന്താണ് നാമസങ്കീർത്തനം യുഗധർമ്മമായിട്ടുള്ള ഈ കലിയുഗത്തിൽ അവതരിക്കുന്ന അല്ലെ, കൃഷ്ണന്റെ വർണ്ണത്തിലല്ല, ഗോൾഡൻ കളറിൽ സുവർണ വർണ്ണത്തിൽ. അപ്പോൾ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടരും ആരേ? യജന്തിഹി സുമേധസ, ഉയർന്ന ബുദ്ധിയുള്ളവർ അല്ലെ. മേധസ്സ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർ, സുമേധസ്സ എന്ന് പറഞ്ഞാൽ ഉയർന്ന ബുദ്ധിയുള്ളവരെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടരും. അവർ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളെ അനുസരിച്ചിട്ട് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ ബുദ്ധിയില്ലാത്തവരെല്ലാം കൃഷ്ണാർപ്പണം ചെയ്യുന്നത് അല്ലെ. മറ്റുള്ള ഇതിനെ എതിർക്കുന്നവരും ഇതിൽ വിശ്വാസമില്ലാത്തവരുമാണ് നിർഭാഗ്യവാന്മാർ. ഈ യുഗത്തിൽ സാമാന്യ ജനങ്ങളും സ്വയം നേതാക്കളെന്ന് സംബോധന ചെയ്യുന്നവരും നിർഭാഗ്യവാന്മാരും ആത്മീയജ്ഞാനത്തിൽ വിശ്വാസമില്ലാത്തവരും കലിയുഗ സ്വാധീനത്താൽ അകപ്പെട്ടവരുമാകുന്നു. നിരവധി രോഗങ്ങളാൽ അവർ സദാ പീഡിതരാണ്. ദൃഷ്ടാന്തമായി വർത്തമാനയുഗത്തിൽ അനേകം ക്ഷയരോഗികളും നിരവധി ക്ഷയരോഗ ആശുപത്രികളും നിലവിലുണ്ട്. എന്നാൽ പണ്ട് അപ്രകാരമായിരുന്നില്ല. കാരണം അന്ന് കാലം ഇത്ര പ്രതികൂലമല്ലായിരുന്നു. കലിയുഗത്തിലെ നിർഭാഗ്യവാന്മാരായ ജനങ്ങൾ ശ്രീല വ്യാസദേവന്റെ പ്രതിനിധികളായ അതീന്ദ്രിയവാദികൾക്കു എല്ലാ വർണ്ണാശ്രമ വ്യവസ്ഥകളിലുമുള്ള ഏവർക്കും ഉതകും വിധം എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് സദാ വ്യാപൃതരായിരിക്കുന്നവർക്ക് യാതൊരുവിധ അംഗീകാരവും നൽകുന്നില്ല. വ്യാസൻ, നാരദൻ, മധ്വാചാര്യർ, ചൈതന്യ മഹാപ്രഭു, രൂപ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തുടങ്ങിയവരുടെ ദൗത്യത്തെ പ്രതിനിധീകരിക്കുന്ന അതീന്ദ്രിയവാദികളാണ് ഉത്കൃഷ്ട മനുഷ്യ സ്നേഹികൾ. വ്യക്തിത്വങ്ങൾ വിഭിന്നമായിരിക്കാം, എന്നാൽ പതിതാത്മാക്കളെ ഭഗവത് സന്നിധിയിലേക്ക് ആരോഹണം ചെയ്യുക എന്ന ലക്ഷ്യം ഏകവും സദൃശവും അഭിന്നവുമാണ്. അപ്പൊ അവർക്കൊക്കെ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ അല്ലെ. അവരൊക്കെ നമ്മൾ പഠിച്ചു, അവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ് അല്ലെ. എല്ലാവരും ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ പ്രതിനിധികളായിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ നമ്മൾ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന നമ്മളെയൊക്കെ കൃഷ്ണാബോധം ഓർമ്മിപ്പിക്കാനായിട്ട് അല്ലെ, നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ട കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനായിട്ടാണ് അവരൊക്കെ ഇവിടെ വരുന്നത് അല്ലെ. നമ്മളെയൊക്കെ ഉദ്ധരിക്കാനായിട്ടാണ് അവരൊക്കെ വരുന്നത്. അവർക്ക് വേറെ യാതൊരു ഉദ്ദേശവുമില്ല. എല്ലാ ജീവാത്മാക്കളെയും ഇവിടെ ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും മോചിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അല്ലെ. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും ഇതിൽ വിശ്വാസമില്ല അല്ലെ. അതെന്താണ് അവരുടെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര്, അതിനെക്കുറിച്ച് ശാസ്ത്രങ്ങളിൽ വിശ്വാസമില്ലാതെ അതിനെക്കുറിച്ച് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അജ്ഞശാസ്ത്രദാനശ സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തിന പരോ ന സുഖം ന സംശയാത്മന. ആ സംശയാലുവായ ആത്മാവിന് ഈ ലോകത്തിലോ അല്ലെ പരലോകത്തിലോ എവിടെയും സുഖമോ സന്തോഷമോ ഒന്നും ലഭിക്കില്ല അല്ലെ. അവരെപ്പോഴും ഇങ്ങനെയുള്ള ആ വിഷമങ്ങളിൽ പെട്ട് വീഴുന്ന അല്ലെ. അവർക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാനിലോ ഭഗവാന്റെ ശാസ്ത്രങ്ങളായിട്ടുള്ള ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിലോ നമ്മുടെ ആചാര്യന്മാരിലോ അല്ലെ ഒരു പരമ്പരയിലോ ഒന്നിലും വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ അവര് വീണ്ടും വീണ്ടും ഇവിടെ കഷ്ടപ്പെടുന്ന അല്ലെ. വീണ്ടും വീണ്ടും ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ പെട്ടിട്ട് വീണ്ടും വീണ്ടും വീഴുന്നു. അപ്പോ എല്ലാവരോടും കാരുണ്യം കാണിക്കാനാണ് വ്യാസദേവന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രീമദ് ഭാഗവതമൊക്കെ നമുക്ക് നൽകിയിട്ടുള്ളത് അല്ലെ. എല്ലാവരോടും, എല്ലാ പരദുഃഖ ദുഃഖിയാണ്, എല്ലാവരോടും കഷ്ടപ്പെടുന്ന എല്ലാ ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യാസദേവൻ നൽകിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ